കോഴിക്കോട് കോംട്രസ്റ്റിന്റെ ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തികൾ തൊഴിലാളികൾ തടഞ്ഞു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കോംട്രസ്റ്റ് ഭൂമി വാങ്ങിയെന്ന് അവകാശപ്പെട്ട കമ്പനിയുടെ നടത്തിപ്പുകാരാണ് ഫാക്ടറിയിലെ തറികൾ മാറ്റി സ്ഥാപിക്കുന്നതിന് രാവിലെ എത്തിയത്. തുടർന്ന് കോംട്രസ്റ്റ് തൊഴിലാളികൾ തടയുകയായിരുന്നു. പ്രവർത്തികൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഭൂമി കൈമാറ്റം ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ടെന്ന് കമ്പനി മേധാവികൾ അറിയിച്ചു. തൊഴിലാളികൾ പിരിഞ്ഞു പോകാത്ത 100ഓളം പേരുണ്ട്. ആ 100ഓളം പേര് ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലിൽ കേസ് കൊടുത്തിട്ടുണ്ട് കമ്പനിക്കെതിരായിട്ട്. അതിൽ ഞങ്ങൾ കക്ഷികളല്ല. ഞങ്ങളിത് വാങ്ങി ഇത് രജിസ്റ്റർ ചെയ്തു ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. ഇപ്പോൾ ഈ ഹൈക്കോടതി ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ സാധനം മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ കോംട്രസ്റ്റ് ഭൂമിയിൽ ഒരു തരത്തിലുമുള്ള നിർമ്മാണവും അനുവദിക്കില്ലെന്ന് തൊഴിലാളി നേതാക്കൾ വ്യക്തമാക്കി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ നിലപാടേ ഉള്ളൂ. ഇതിനെ ചെറുക്കണം, ഇത് നിലനിർത്തണം. ഇത് തൊഴിലാളികളുടെ മാത്രം വിഷയമല്ല, ഇവിടെ ഒരു ധാർമ്മികതയുടെ വിഷയമുണ്ട്. ഭൂമാഫിയ ഏത് മേഖലയിലും കൈവച്ചാൽ ചില രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ ആളുകൾ അവരെ സംരക്ഷിക്കുന്നു. കോംട്രസ്റ്റിന്റെ 1.5 ഏക്കർ ഭൂമിയുടെ വിൽപ്പന 5 വർഷം മുൻപാണ് നടന്നത്. മനോരമ ന്യൂസ്, കോഴിക്കോട്.